ചിരിക്കാന്ന് പറ്റില്ല, തന്നെ ചിരി വന്നാൽ. ഞങ്ങള് കോളേജ് ഫസ്റ്റ് ഇയറിൽ കാണാണ്. ഞങ്ങളെന്തോ സ്റ്റേജിൽ നിന്ന് എന്തോ പ്രസംഗിക്കണതിൻ്റെ കാണാണ്. പിന്നെ എപ്പോഴോ കണ്ട് പരിചയപ്പെടുന്നു, കുറേ സൈക്കിൾ ഓട്ടാൻ പോകുന്നു, ലൈബ്രറിയിൽ പോയി മീറ്റ് ചെയ്യുന്നു, ചെന്നൈ നഗരം കാണുന്നു. എടച്ചാലി ബാബുരാജൻ ഇ വി മകൻ രാഹുൽ ബാബുരാജൻ എന്ന ഞാൻ ശ്രീലക്ഷ്മി പുഴങ്കര എന്ന നിങ്ങളെ എൻ്റെ നിയമാനുസൃത ഭാര്യയായി സ്വീകരിക്കുന്നു. അവനായിട്ട് ചേർന്ന് പോകുന്ന ഒരാളായിട്ട് തോന്നി. കുറച്ചും കൂടി അവർ ഒരുപാട് കൊല്ലത്ത് പരിചയമുള്ള ആളുകളല്ലേ, അപ്പോൾ അങ്ങനെ തന്നെയാണ് വേണ്ടതെന്ന് നമുക്ക് തോന്നുന്നു. നമ്മളൊക്കെ കല്യാണം കഴിച്ചപ്പോൾ നമ്മൾ പരിചയപ്പെടുന്നതിന് മുമ്പുള്ള ഒരു കല്യാണമല്ലേ, കുറച്ചും കൂടി അറിഞ്ഞിട്ടുള്ള ഇതായതുകൊണ്ട് കുറച്ചും കൂടി. രാഹുൽ ബാബുരാജൻ എന്ന നിങ്ങളെ എൻ്റെ നിയമാനുസൃത ഭർത്താവായി സ്വീകരിച്ചിരിക്കുന്നു. പക്ഷെ അവനെനിക്കൊരു അനിയനെ പോലെ, അതിനേക്കാളും കൂടുതൽ അവനെനിക്കൊരു ചേട്ടനെ പോലെയാണ്. ഇപ്പോൾ ആ സൈൻ ചെയ്യണ മൊമെൻറ്റിലാണ് ഇതൊക്കെ ഞാൻ നിൽക്കുന്ന പൊസിഷൻ ശരിക്കും ആ ചേച്ചിയുടെ റെസ്പോൺസിബിലിറ്റിയും ചേച്ചിയുടെ അതെല്ലാം എനിക്ക് ഫീൽ ചെയ്തത്, ആ ഒരു ഇമോഷനൊക്കെ ആ സമയത്ത് ആദ്യമായിട്ട് ഫീൽ ചെയ്തത്. ഏകദേശം റെഡിയായി, മൊത്തത്തിൽ റെഡിയായില്ല, കുറച്ച് എക്സ്റ്റെൻഡ് ചെയ്ത് ഫങ്ഷൻസൊക്കെ ആയി. പക്ഷെ കുറേയൊക്കെ ആഗ്രഹിച്ച പോലെ. വീട്ടുകാർക്ക് വലിയ ചടങ്ങ് വേണമെന്നായിരുന്നു, ഞങ്ങൾക്ക് ഭയങ്കര സിമ്പിൾ വേണമെന്നായിരുന്നു. അവസാനം തീരുമാനിച്ച് രണ്ടുപേർക്കും ഇടയിലുള്ള ഒരു തീരുമാനത്തിലെത്തിയപ്പോൾ ഒരു 11 years ബാക്ക് ഞാനാണ് രാഹുലിന് ശ്രീലക്ഷ്മിയുടെ നമ്പറൊക്കെ കൊടുക്കുന്നത് ഫസ്റ്റ്. അപ്പോൾ ഇന്ന് 11 years കഴിയുമ്പോൾ അവരുടെ വെഡ്ഡിങ് അറ്റൻഡ് ചെയ്യാൻ വേണ്ടി വരുവാണ്. മേ ബി these are the places life is taking us to. I'm very, very happy for them and wishing Srilakshmi and Rahul a very happy married life. ശ്രീലക്ഷ്മി രാഹുലുമായിട്ടുള്ള സൗഹൃദം തുടങ്ങിയിട്ട് ഒരു 11 വർഷമായിരുന്നു ഇവിടെ പറഞ്ഞു. പക്ഷെ ഒരിക്കലും വളരെ എളുപ്പത്തിൽ ഒരു പ്രണയത്തിലേക്ക് വന്നിട്ടുള്ള ആളുകളായിരുന്നില്ല അവര്. ഒരു ചെറിയൊരു വിസ്പർ പോലെ നമ്മളൊരു പതിയെയുള്ള സംസാരം വഴി ഡെവലപ്പ് ചെയ്തിട്ടുള്ള ഒരു റിലേഷനാണ്. അതിനെക്കുറിച്ച് ഓർക്കുമ്പോൾ എനിക്ക് മനസ്സിൽ വരുന്ന പാട്ടുകളാണ്. ഒരു തമ്പൊരു കമ്പി പോലെ താമരത്തെന്നലേ വെണ്ണിലാവിലാരോ വീണ വിട്ടിരിപ്പോ മൺചെടാലുമായി കാവലായി നിൽപ്പോ
പ്രണയം പറയുന്നേ പെൺപൂവേ. ശ്വാസത്തിൻ താളം തിന്നലറിയുമോ പൂന്തിന്നലറിയുമോ മൗനത്തിൻ നാദം വീണയറിയുമോ മണിവീണയറിയുമോ മഴ നനഞ്ഞ പൂമരങ്ങൾ മനസ്സുപോലെ കോർക്കുകയോ മൊഴി മറന്ന വാക്കുകളാൽ കവിത മൊഴി പാടുകയോ, സ്നേഹത്തിൻ പൂക്കാലം പൂന്തേൻ ചിന്തുകയോ.